Next, ozonolysis. Ozonolysis of alkene involves the addition of ozone molecule to alkene to form ozonide, and then cleavage of the ozonide by serine H2O to smaller molecules. For ozonolysis reaction, or in the alkene, ozone molecule addition. Ozone molecule added, patale, cut in the product ozonide. അകത്തുന്ന ഓസോൺ ആണ്. പിന്നെ നമ്മൾ സിങ്കും വാട്ടറും ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ സ്മോളർ മോളിക്യൂള് കിട്ടും. ഓക്കെ, ദിസ് റിയാക്ഷൻ ഈസ് ഹൈലി യൂസ്ഫുൾ ഇൻ ഡിറ്റക്റ്റിംഗ് ദ പൊസിഷൻ ഓഫ് ഡബിൾ ബോണ്ട് ഇൻ ആൽക്കീൻ ഓർ അതർ അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട്. അപ്പോൾ ഈ ഓസോണോളിസിസ് റിയാക്ഷൻ ഇമ്പോർട്ടൻസ്, നമുക്കൊരു കോമ്പൗണ്ടിൽ ഡബിൾ ബോണ്ടിൻ്റെ പൊസിഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി, ഏത് കാർബണിൻ്റെ മേലെയാണോ ഡബിൾ ബോണ്ട് ഉള്ളതെന്ന് ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഓസോണോളിസിസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അൺസാച്ചുറേഷൻ ഏത് കാർബണിൻ്റെ മേലെയാണ് ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടി ഓസോണോളിസിസ് റിയാക്ഷൻ യൂസ് ചെയ്യാം. അപ്പോൾ ഇക്വേഷൻ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇവിടെ ഇപ്പം ഒരു പ്രൊപ്പീൻ്റെ അകത്ത് ഓസോണിൻ്റെ അഡിഷനാണ് കാണിച്ചത്. അപ്പോൾ ഓസോണിൻ്റെ അഡിഷൻ നമ്മൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കാർബൺ ഡബിൾ ബോണ്ടിലെ കാർബൺ ഉണ്ടല്ലോ, ആ കാർബണിൻ്റെ മേലെ ഈ വിധത്തിൽ ഓക്സിജൻ എഴുതുക. അതായത് ഈ കാർബൺ കാർബൺ നേരെ ഉണ്ടായപ്പോൾ അത് ഓക്സിജനിലൂടെ ആ ബോണ്ട് പോവുക. ഓക്സിജൻ ഡബിൾ ബോണ്ട് ഫോം ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഓക്സിജൻ ഈ കാർബണായിട്ടും ഈ കാർബണായിട്ടും ബോണ്ട് ഫോം ചെയ്യുന്നു. പിന്നെ രണ്ട് ഓക്സിജൻ ഉണ്ടല്ലോ ഓസോൺ ഓസോണിൽ, ആ രണ്ട് ഓക്സിജൻ ഈ വിധത്തിൽ, അതായത് ഈ ഒരു ഓക്സിജൻ ഈ കാർബണായിട്ട് ഓക്സിജൻ ബോണ്ട് ഫോം ചെയ്തു, ഈ ഓക്സിജൻ ഓക്സിജനായിട്ട്, അങ്ങനെ ഈ വിധത്തിലൊരു സൈക്ലിക് ആയിട്ട് എഴുതുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഓസോണായിട് എന്നുള്ള കോമ്പൗണ്ട്. പ്രൊപ്പീൻ ആയതുകൊണ്ട് ഇതിൻ്റെ പേര് പ്രൊപ്പീൻ ഓസോണായിട്. ഇനി ഈ പ്രൊപ്പീൻ ഓസോണോയിഡിനെ സിങ്ക് വാട്ടറായി ട്രീറ്റ് ചെയ്യാം, H2O. നമുക്കെന്ത് കിട്ടും? ഈ ബോണ്ട് ഇങ്ങനെ ബ്രേക്ക് ചെയ്യുക. പ്രൊഡക്റ്റ് ചെയ്തപ്പോൾ നിങ്ങളങ്ങനെ എഴുതിയാൽ മതി. ഇതിങ്ങനെ തന്നെ ഒരു പെൻസിലുകൊണ്ട് ഇതിങ്ങനെ വരച്ച് നോക്കും, ഇങ്ങനെ ഒരു വര, അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു വര വരക്കും. അപ്പോൾ ഇത് രണ്ട് പീസ്, അതായത് ഇതൊരു പീസ് കിട്ടും, ഇതിൻ്റെ ഒരു പീസ് കിട്ടും, ഇങ്ങനെ രണ്ടെണ്ണം. ഓക്കെ, അപ്പോൾ അതായത് CH3. അപ്പോൾ അതിൻ്റെ ബോണ്ടിങ്, അതായത് ഈ ബോണ്ട് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യും, ഇതുപോലെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യും, ഇത് ഈ ഓക്സിജൻ അടുത്തേക്ക് പോകും, അങ്ങനെ വരുക. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ വൺ ഷിഫ്റ്റിംഗ് ഒന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു കട്ടിങ് അണിയും, ഒരു പീസ് അങ്ങനെ കിട്ടും, ഇങ്ങനെ അത് വരക്കാൻ എളുപ്പമായിരിക്കും. ഇവിടുത്തെ ഓക്സിജൻ ഓക്സിജൻ ആയിട്ട് അങ്ങോട്ട് ഫ്രീ ആവും. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കിയാൽ, അങ്ങനെ എഴുതി വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇവിടെ CH3CHO ആണ് ഒരു പീസ് കിട്ടുക, ഇവിടെ CH2O എന്നുള്ളതാണ് അടുത്ത പീസ് കിട്ടുക. അപ്പോൾ ഇങ്ങനെ കിട്ടും, CH2 എന്ന് വെച്ചാൽ HCHO, CH3CHO, എത്തനാല്, എത്തനാലും മെത്തനാലുമാണ് ഇവിടുത്തെ പ്രൊഡക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇനി അഥവാ നമ്മൾക്ക് ഇങ്ങനെ ഇക്വേഷൻ ഒന്നും ഡയറക്റ്റ് ചെയ്താതെ പ്രൊഡക്റ്റ് മാത്രം അറിഞ്ഞാൽ മതിയെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ഡബിൾ ബോണ്ടിലെ കാർബൺ ഉണ്ടല്ലോ, ആ കാർബണിൻ്റെ മേലെ ഒരു അത് ബോണ്ട് ബ്രേക്ക് എന്തായിട്ട് കാണിച്ചിട്ട് രണ്ട് സൈഡിൽ ഓക്സിജൻ എഴുതി കൊടുക്കുക. രണ്ട് പീസും ഓക്സിജൻ ഓക്സിജനായിട്ട് ബോണ്ട് ഫോം ചെയ്തായിട്ട് എഴുതിയാൽ മതി. അപ്പോൾ എന്താ കിട്ടുമോ? CH3CHO എന്ന് കിട്ടുമല്ലോ. അതേപോലെ ഇവിടെ എന്ത് കിട്ടും? CH2O. അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് പ്രൊഡക്റ്റ് എഴുതാൻ പറ്റും. ഡബിൾ ബോണ്ട് അതാണ്, അതുകൊണ്ടാണ് പിന്നെ ഡബിൾ ബോണ്ടിൻ്റെ പൊസിഷൻ ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടി ഓസോണോളിസിസ് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് വേറൊരു പ്രൊഡക്റ്റ് കൂടി എടുത്ത് റിയാക്ഷൻ കൂടി എടുത്ത് നോക്കാം. അതായത് ഇവിടെ ഇപ്പം ഡബിൾ ബോണ്ടിലെ കാർബണിൻ്റെ മേലെ ഹൈഡ്രജൻ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ടെങ്കിൽ ആൽഡിഹൈഡ് കിട്ടുള്ളൂ. ഇവിടെ ഹൈഡ്രജൻ ഉണ്ട്, അപ്പോൾ ആൽഡിഹൈഡ് കിട്ടും. എനിക്ക് മീഥൈൽ ആൽക്കൽ ഗ്രൂപ്പുള്ള കീറ്റോൺ, ആൽക്കൽ ഗ്രൂപ്പുള്ള നമ്മുടെ ഒരു ഡബിൾ ബോണ്ട് കോമ്പൗണ്ട് എടുത്ത് നോക്കാം. ഇവിടുത്തെ കേസിൽ നോക്കുക, ഇതാ ഇതിവിടെ ഇപ്പം ഈ കാർബണിൻ്റെ മേലെ രണ്ട് ആൽക്കൽ ഗ്രൂപ്പാണ്, ഈ കാർബണിൻ്റെ മേലെ രണ്ട് ഹൈഡ്രജനും. അപ്പോൾ ഇവിടെ നിങ്ങൾ സിമ്പിളായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഇക്വേഷൻ എഴുതുകയാണെങ്കിൽ, സിമ്പിളായിട്ട് പ്രൊഡക്റ്റ് അറിയണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഈ ബോണ്ട് ഇതിരുന്ന് ബ്രേക്ക് എന്തായിട്ട് മനസ്സിലാക്കിയിട്ട് ഈ ഭാഗത്തൊരു ഓക്സിജൻ, ഈ ഭാഗത്തൊരു ഓക്സിജൻ, അതായത് ഈ പീസിൻ്റെ കൂടെ ഒരു ഓക്സിജൻ ഇടയപ്പെടുന്നു, ഈ ഒരു പീസിൻ്റെ കൂടിയും ഈ ഓക്സിജൻ ഇടയപ്പെടുന്നു നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പ്രൊഡക്റ്റ് കിട്ടുക? CH3CO3 എന്നുള്ള പ്രൊഡക്റ്റ് കണ്ടില്ലേ, CH3CO3 എന്നുള്ള പ്രൊഡക്റ്റ്. ഇവിടെയാണെങ്കിലോ CH2O, അതായത് CH2O. അങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് പ്രൊഡക്റ്റ് എഴുതാം. ഇനി ഇക്വേഷനായിട്ട് തന്നെ എഴുതണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഡബിൾ ബോണ്ടിൻ്റെ കാർബണിൻ്റെ മേലെ ഈ വിധത്തിൽ സൈക്ലിക് ആയിട്ട് ഓക്സിജൻ എഴുതുക, പിന്നെ സിങ്ക് പ്ലസ് H2 എഴുതുക അടുത്ത സ്റ്റെപ്പിലായിട്ട്. അപ്പോൾ ഈ ബോണ്ട് ബ്രേക്ക് ചെയ്യുന്നു, ബോണ്ട് ബ്രേക്ക് ചെയ്യുന്നു, അപ്പോൾ ഈ പ്രൊഡക്റ്റ് കിട്ടുന്നതായിട്ട് എഴുതും. ഓക്കെ, പ്രൊപ്പൈൻ 2ONE. അപ്പോൾ നിങ്ങളോട് മനസ്സിലാക്കേണ്ടത്, രണ്ടും ആൽക്കൽ ഗ്രൂപ്പാണെങ്കിൽ കീറ്റോണാണ് കിട്ടുക. കാർബണിൻ്റെ മേലെ ഡബിൾ ബോണ്ട് ഒരു കാർബണിൻ്റെ മേലെയുള്ളത് രണ്ടും ആൽക്കൽ ഗ്രൂപ്പാണെങ്കിൽ കീറ്റോണാണ് പ്രൊഡക്റ്റ് കിട്ടുക. ഹൈഡ്രജൻ ഉണ്ടെങ്കിൽ ആൽഡിഹൈഡ് പ്രൊഡക്റ്റ് കിട്ടും.